തിരുനാമം പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതത്തിൽ വചനം കേൾക്കുന്ന ഏവർക്കും ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ. ഇന്നത്തെ അല്പസമയത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് എബ്രായർക്ക് എഴുതിയ ലേഖനം 11:8. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറേ അനുസരിച്ച് എവിടേക്ക് പോകുന്നുവെന്ന് അറിയാതെ പുറപ്പെട്ടു. അബ്രഹാമിന് കിട്ടിയ ദൈവ വിളിയെക്കുറിച്ച്, യാത്രയാകാനുള്ള വിളിയെക്കുറിച്ചാണ് എബ്രായ ലേഖന കർത്താവ് എഴുതിയിരിക്കുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് മൂന്ന് യാഥാർത്ഥ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന് വിശ്വാസം, രണ്ട് അനുസരണം, മൂന്ന് പുറപ്പാട്. എങ്ങോട്ടാണ് പുറപ്പെടേണ്ടത്? കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്കുള്ള യാത്ര. അബ്രഹാം വിളി അനുസരിച്ച് പുറപ്പെട്ടു. കൃത്യമായി എബ്രായ ലേഖന കർത്താവ് അതിൻ്റെ കാരണം പറയുന്നു, വിശ്വാസത്താൽ പുറപ്പെട്ടു. ഇത്തരമൊരു യാത്രയ്ക്ക് ഒരുങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ പുറപ്പെടണമെങ്കിൽ വിളിക്കുന്നവനെ വിശ്വസിക്കണം. വിളിക്കുന്നവൻ ആരാണെന്ന് അറിഞ്ഞിരിക്കണം. ദൈവത്തിൻ്റെ വിളി പുറപ്പെടാനുള്ള വിളിയാണ്. വിട്ട് പുറപ്പെടണം. പുറപ്പെടുക എന്ന് പറഞ്ഞ് വിളിച്ചുറക്കുന്നവനും എത്തേണ്ടടുത്ത് എത്തിക്കുന്നവനാണ്. കണ്ടിട്ടില്ലാത്ത ദേശത്തേക്ക്, കണ്ടിട്ടില്ലാത്തതും പോയിട്ടില്ലാത്തതുമായ വഴിയിലൂടെ എത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. യാത്രയ്ക്ക് വേണ്ടതെല്ലാം അവിടുന്ന് തന്നെ നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. മരുഭൂമിയിൽ കൂടെ ഇസ്രായേൽ മക്കളെ നടത്തിയപ്പോൾ അവിടുന്ന് വേണ്ടതെല്ലാം ആ മരുഭൂമിയിൽ അവർക്കായി കരുതിയിരുന്നു. നെഹെമ്യാവിൻ്റെ പുസ്തകം 9:21 ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ദൈവം അവരെ 40 വർഷം മരുഭൂമിയിൽ പുലർത്തി. അവർക്കൊന്നിനും കുറവുണ്ടായില്ല. അവരുടെ വസ്ത്രം പഴകിയില്ല. അവരുടെ കാൽ വിങ്ങിയതുമില്ല. 40 വർഷം നീണ്ട മരുഭൂ യാത്ര ഇങ്ങനെയാണ് നെഹെമ്യാവ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ യാത്ര അത്ഭുതങ്ങളുടെ അത്ഭുതമായിരുന്നു. ഓരോ നിമിഷവും അവർ അനുഭവിച്ച ദൈവിക പരിപാലനവും കരുതലും വലുതായിരുന്നു. ആവർത്തന പുസ്തകം 29:4 ദൈവം തന്നെ പറയുന്നു, ഞാൻ 40 സവത്സരം നിങ്ങളെ മരുഭൂമിയിൽ നടത്തി. നിങ്ങൾ ഉടുത്തിരുന്ന വസ്ത്രം ജീർണിച്ചിട്ടില്ല. കാലിലെ ചെരുപ്പ് പഴകിയിട്ടുമില്ല. പുറപ്പെടുക എന്ന് ദൈവം വിളിക്കുമ്പോൾ ധൈര്യമായി പുറപ്പെടുവാൻ നമുക്ക് കഴിയണം. പ്രിയ ദൈവജനമേ, ഈ യാത്രയിൽ നാം നടന്നു നീങ്ങേണ്ടുന്ന ഒരു വഴി കൂടി ഉണ്ട്. അത് കണ്ണുനീർ താഴ്വരയാണ്. എന്നാൽ ഈ കണ്ണുനീർ താഴ്വരയിൽ നമ്മെ വിളിച്ചിറക്കാൻ നമ്മോട് കൂടെയുണ്ട്. നാം ഒടുവിൽ ഈ യാത്ര തീർന്ന് ആ വിശ്വാസ നഗരത്തിൽ എത്തിച്ചേരുമെന്നുള്ള ഉറപ്പ് വേണം. അന്ന് അവിടുത്തെ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. അതിനാൽ പ്രിയരെ, വിളിച്ചിറക്കിയവൻ്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് വിശ്വാസത്തോടെ യാത്ര തുടരാം. വിളിച്ചവൻ വിശ്വസ്തനാണ്. വഴിയിലിട്ടേച്ചു പോകുന്ന ദൈവമല്ല. അവിടുന്ന് അന്ത്യത്തോളം നടത്തുവാൻ മതിയായവനാണ്. ആ ദൈവത്തിന് ആശ്രയിക്കാം. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും മഹാകാരുണ്യവാനുമായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾക്ക് തന്ന വചനത്തിനായി നന്ദിയോടെ സ്തോത്രം. ഞങ്ങളെ വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാണെന്ന് ഇന്നിയോളം ഞങ്ങൾക്ക് അറിയുവാൻ തന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. സകലതും മാറിപ്പോയാലും മാറിപ്പോകാത്ത നിത്യ സ്നേഹം തന്ന് ഞങ്ങളെ ഇന്നിയോളം പരിപാലിച്ച കൃപകൾക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. താവി അങ്ങയുടേതായിരിക്കുന്ന പരിപാലനവും കരുതലും എത്ര വലുതാണെന്ന് ഞങ്ങൾക്കും പറയുവാൻ തരുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം. വചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിച്ചാട്ട്. ആത്മീയവും ഭൗതികവുമായി അവരെ അനുഗ്രഹിച്ച് ബലപ്പെടുത്തി വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തു എന്ന സ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേ.
എന്നും മതിയായവൻ.